ലാസോ ലൈമ ലോ മൈത്തരിയിട്ട് ചടുലമായ നൃത്ത ചുവടുകളുമായി കാഴ്ചക്കാരുടെ മനസ്സും കണ്ണും നിറയ്ക്കുന്ന കാസർഗോഡിന്റെ സ്വന്തം അലാമിക്കിളി ഓണം വാരാഘോഷത്തിൽ അരങ്ങേറിയിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുന്നു. മുസ്ലിം ചരിത്രത്തിലെ കർബല യുദ്ധവുമായി ബന്ധപ്പെട്ട് മുഹറം ആഘോഷിക്കുന്ന നാളുകളിൽ ആ യുദ്ധചരിത്രം ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ നാടോടി കലാരൂപം. യസീദ് എന്ന ഏകാധിപതിയുടെ ദുർഭരണത്തിനെതിരെ പ്രവാചകൻ മുഹമ്മദിന്റെ ചെറുമകൻ ഹുസൈൻ്റെ നേതൃത്വത്തിൽ നടന്ന കർബല യുദ്ധത്തിന്റെ ശേഷിപ്പുകളാണ് അലാമിക് കളിയിലുള്ളത്. ഹുസൈനും സംഘത്തിനും ദാഹജലം പോലും നൽകാതെ സിയാദിന്റെ സൈന്യം കിണറിനു ചുറ്റും അഗ്നികുണ്ഡങ്ങൾ തീർത്തു. കൊല്ലപ്പെട്ട ഹുസൈനിന്റെ തലയറുത്തു മാറ്റി. ശരീരഭാഗങ്ങൾ ഛേദിച്ച ശരീരം മണ്ണിലടക്കാൻ ശ്രമിച്ചപ്പോൾ കൈകൾ പുറത്തേക്ക് വളർന്നു അത്രേ. ശത്രുക്കൾ പിന്നീട് ശരീരം മാത്രം മറവ് ചെയ്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടുവെന്നതാണ് ഐതിഹ്യം. ഈ സ്മരണകളാണ് അലാമി കളികളിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നത്. കാസർഗോഡ് കണ്ണൂർ ജില്ലയിൽ ഒരു അനുഷ്ഠാന കലാരൂപമാണ് അലാമിക്കളി. കഴിഞ്ഞ ആഗസ്റ്റ് 1964 നമ്മുടെ നാട് നീങ്ങിപ്പോയ ഒരു കലാരൂപം എന്ന് അവകാശപ്പെടാം. 1964 വരെ ഈ കലാരൂപം നമ്മുടെ അനുഷ്ഠാനപരമായി എല്ലാ വീടുകളിലും കയറിയിറങ്ങിക്കൊണ്ട് ഈ കലാരൂപം അവതരിപ്പിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അത് ഈ 64 മുതൽ അവസാനിച്ചിരിക്കുകയാണ്. 64 ശേഷം നമ്മളെ ഏകദേശം ഒരു 30-40 വർഷത്തോളമായി ഈ കലാരൂപം തുരുത്തിയിലെ എരിഞ്ഞിക്കൽ പീപ്പിൾസ് ക്ലബിലെ കലാകാരന്മാർ വളരെ ചെറുപ്പം മുതൽ അവതരിപ്പിച്ചു വരുന്ന ഒരു കലാരൂപമാണ് അലാമിക്കളി. അതായത് നമ്മുടെ മുസ്ലിം പള്ളി നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ അലാമിപ്പള്ളി എന്ന സ്ഥലത്ത് കാഞ്ഞങ്ങാട് ഒരു പള്ളി ഉണ്ടായിരുന്നു. അവിടെ മുസ്ലിമിൻ്റെ ഒരു അനുഷ്ഠാന രൂപത്തിൽ നമ്മൾ ഈ അനുഷ്ഠാന കലാരൂപം നമുക്ക് എന്തെങ്കിലും രോഗം പിടിപെട്ടാൽ നമ്മൾ ഈ കലക്ക് എൻ്റെ മകനെ ഈ പ്രാവശ്യം അലാമിയിലേക്ക് അയക്കും. യുദ്ധത്തിൽ ഹുസൈനെയും സംഘത്തെയും ഭയപ്പെടുത്താൻ കരിവേഷം കെട്ടിയ ശത്രു സൈന്യത്തിന്റെ പ്രതീകമായാണ് അലാമിക്കളിയിലുള്ള കരിവേഷങ്ങൾ. അലാമിക്കളിക്കാർ കരി തേച്ച് ശരീരം കറുപ്പിച്ച് അതിനുമീതെ അരിച്ചാന്തുകൊണ്ട് വട്ടപ്പുള്ളികളിടും. ഇലകളും പഴങ്ങളും കൊണ്ട് കഴുത്തിൽ നീളൻ മാലകൾ ധരിക്കും. ബൊഗൈൻ വില്ല പൂക്കൾ കൊണ്ട് അലങ്കരിച്ച നീളമേറിയ പാളത്തൊപ്പി തലയിലണിയും. പൂവിന് അലാമി പൂവെന്നും പേരുണ്ട്. 10 നമ്പർ മുണ്ടുടുത്ത് അരമണി കെട്ടും. മണി കെട്ടിയ ചെറിയ വടി കയ്യിലുണ്ടാകും. താളത്തിലുള്ള പാട്ടുകളും അലാമിക്കളിയുടെ പ്രത്യേകതയാണ്. ഈ പാട്ടും പാടിയാണ് സംഘം നാട് ചുറ്റിയിരുന്നത്. വിഗ്രഹാരാധന, അഗ്നിപ്രദക്ഷിണം, എഴുന്നള്ളിപ്പ് തുടങ്ങിയ ചടങ്ങുകൾ അലാമിക്കളിയിലൂടെ ഇസ്ലാമിലെ അനുഷ്ഠാനങ്ങളുമായി ഇഴചേർന്നു. വിശ്വാസത്തിന്റെ വേലിക്കപ്പുറത്തേക്ക് കടന്നുപോയ അലാമിക്കളി ഇസ്ലാമിക ആചാര അനുഷ്ഠാനങ്ങളുമായി പൊരുത്തമില്ലാത്തതെന്ന വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നതോടെ മുസ്ലിം സമുദായം കൈയൊഴിഞ്ഞു. കാസർഗോഡ് തുരുത്തി പീപ്പിൾ സെന്റർ എന്ന ഗ്രൂപ്പാണ് അലാമിക്കളിയുടെ അമരക്കാർ. 2015 ഫോക്ക് ലോർ അക്കാദമി പുരസ്കാരം ലഭിച്ച മേശനാണ് ഇപ്പോൾ സാംസ്കാരിക പരിപാടികളിലും ടൂറിസം ആഘോഷങ്ങളിലും മാത്രമായി ഒതുങ്ങിയ അലാമിക്കളി അരങ്ങേറ്റുന്ന പീപ്പിൾ സെന്ററിന്റെ അമരക്കാരൻ. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.